ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണി. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടിഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാകൃഷ്ണന്റെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളുടെ ഒരുമാതിരി എല്ലാ അവതാരങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ കൽക്കി അവതാരമാണ് അവസാനം പറഞ്ഞത് അല്ലെ. അത് എപ്പോ വരും എന്നാണ് പറഞ്ഞത് കൽക്കി? നമ്മളുടെ ഈ കലിയുഗത്തില് ഇപ്പൊ 5000 വർഷങ്ങളാണ് കഴിഞ്ഞിട്ടുള്ളത്, ദ്വാപരയുഗം കഴിഞ്ഞിട്ട്. അപ്പൊ ഇനി 4,27,000 വർഷങ്ങളുണ്ട്. ആ വർഷം അതിന്റെ അവസാനത്തില് അടുത്ത സത്യയുഗം വരുന്നതിന്റെ അതിന് 2 യുഗങ്ങളും തമ്മിലുള്ള ആ ഇടയിലുള്ള കുറച്ച് ഡ്യൂറേഷൻ, അതിനെയാണ് സന്ധി എന്ന് പറയുന്നത്. അപ്പം ആ സമയത്ത് കലിയുഗം അവസാനിക്കുന്ന ആ സമയത്ത് ആര് വരും? കൽക്കി വരും എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്? വിഷ്ണു യശസ് എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ടാണ് കൽക്കി ജനിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഏത് ഗ്രാമത്തിലാണ് ജനിക്കുന്നത്? ശമ്പല എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ജനിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താണ് ബുദ്ധന്റെ അവതാരത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അതും യാഥാർത്ഥ്യമായിട്ട് വന്നു. ഇപ്പൊ നമ്മൾക്കറിയാം, കാരണം നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗവതം എഴുതുന്ന സമയത്ത് ദ്വാപരയുഗത്തിന്റെ അവസാനത്തില് ബുദ്ധാവതാരം നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ബുദ്ധൻ അവതരിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അതെല്ലാം കറക്റ്റ് ആയിട്ട് അതുപോലെ തന്നെയാണ് എല്ലാ സംഭവങ്ങളും വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭാഗവതത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങളും സത്യമാണ്, അത് പൂർണ്ണമായും നമ്മൾക്ക് വിശ്വസിക്കാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്ക് എന്താണ് ഭഗവാൻ ഇതിൽ ഭാഗവതത്തിലൂടെ പറയുന്നത്? ശുദ്ധ ഭക്തന്മാരുടെ കഥകളിൽ കൂടി ഭഗവാനിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. എങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത് അല്ലെ. അപ്പൊ ആ രീതിയിൽ ചെയ്തു കഴിഞ്ഞാല് സംശയമില്ലാതെ തന്നെ നമ്മൾക്ക് ഭഗവാന്റെ അടുത്തെത്താനായിട്ട് സാധിക്കും എന്നുള്ളതിന്റെ ഒരു പ്രാമാണ്യാണ് ഇത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകം 26. അവതാരാഹ്യ സംഖ്യേയ ഹരേ സത്വനിധേർദ്വിജാഹ. അവതാരാഹ്യ സംഖ്യേയ ഹരേ യഥാ വിദാസിന കുല്യാഹ സരസസ്യു സഹസ്രശഃ. അവതാര അവതാരങ്ങൾ ഹി നിശ്ചയമായും അസംഖ്യേയാക അസംഖ്യം എന്ന് പറഞ്ഞാൽ എണ്ണമില്ലാതെ ഹരിയുടെ സത്വനിധേഹേ സത്വഗുണത്തിന്റെ സമുദ്രമായ ദ്വിജാഹ അല്ലയോ ബ്രാഹ്മണരെ, യഥാ അതേപോലെ, അവിദാസിനഹ അക്ഷയങ്ങളായ, കുല്യാഹ അരുവികൾ, സരസഹ വലിയ സരസുകളുടെ, സ്യൂഹു ആകുന്നു, സഹസ്രശഃ ആയിരക്കണക്കിന്, വിവർത്തനം
ശ്രീല പ്രഭാതിക്ക് ജയ്. അലയോ ബ്രാഹ്മണരെ, അക്ഷയമായ ജലസ്രോതസ്സുകളിൽ നിന്നും പ്രവഹിക്കുന്ന അരുവികളെ പോലെ ഭഗവാന്റെ അവതാരങ്ങൾ അസംഖ്യങ്ങളാണ്. അപ്പൊ എന്താ പറയുക, യഥാർത്ഥത്തില് ഭഗവാന്റെ അവതാരങ്ങൾക്ക് കണക്കില്ല. അപ്പം അതുകൊണ്ട് അത് നമ്മൾക്ക് എണ്ണാനും സാധിക്കില്ല. അതുപോലെ തന്നെ എത്രയോ, നമ്മളിപ്പോ ഒരു ബ്രഹ്മാണ്ടത്തിനുള്ളിലാണ് ഇരിക്കുന്നത് അല്ലെ. അപ്പോൾ ഓരോ ബ്രഹ്മാണ്ടങ്ങൾ, അങ്ങനെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണുള്ളത്. ഒരു സമയത്ത് ഭഗവാന്റെ ഉച്ഛ്വാസത്തിൽ നിന്ന് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പൊ ആ ഓരോ ബ്രഹ്മാണ്ടത്തിലും ഭഗവാന്റെ ലീലകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വ്യത്യസ്തമായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മാവിന് 8 കൈയുള്ള ബ്രഹ്മാവുണ്ട്, 4 കൈയുള്ള ബ്രഹ്മാവുണ്ട്, 6 കൈയുള്ള ബ്രഹ്മാവുണ്ട്, 16 കൈയുള്ള ബ്രഹ്മാവുണ്ട്. അപ്പൊ പല ബ്രഹ്മാണ്ടങ്ങളിലെയും സ്ഥിതികൾ വ്യത്യസ്തമാണ്. അപ്പൊ അവിടുത്തെ ഭഗവാന്റെ ലീലകളും വ്യത്യസ്തമാണ്. അപ്പൊ മൊത്തത്തിലുള്ള ഈ അവതാരങ്ങളുടെ എണ്ണെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതെങ്ങനെയാണ്, ഒരുപാട് അരുവികള് ആ സമുദ്രത്തിലേക്ക് വന്ന് ചേരുന്നുണ്ട് അല്ലെ. അതുപോലെ പല ഭാഗത്തു നിന്നായിട്ട്, സമുദ്രം എന്ന് പറയുന്നത് അത്രയും വിശാലമാണ്. അതിന്റെ പല ഭാഗത്തു നിന്നും തുടർച്ചയായിട്ട് മനസ്യൂതമായിട്ട് അരുവികൾ അതിൽ വന്ന് ചേരുന്നത് പോലെ ഭഗവാന്റെ അവതാരങ്ങൾ ഓരോ സമയത്തും ഉണ്ട്. ഇപ്പോ നമ്മളുടെ ഈ യുഗത്തിൽ ഇപ്പൊ അവതാരം ഇല്ലാതിരിക്കാം, എന്നാൽ വേറൊരു ബ്രഹ്മാണ്ടത്തിൽ ഏതെങ്കിലും ഒരു ലീല നടന്നുകൊണ്ടിരിക്കേണ്ടാവാം. ഒരുപക്ഷെ നരസിംഹ ലീലയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വാമനാലീലയായിരിക്കാം. അപ്പൊ ഏതെങ്കിലും ലീലകൾ ഇങ്ങനെ എല്ലാ ബ്രഹ്മാണ്ടത്തിലും നടന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഭാവാർത്ഥം: ഇവിടെ നൽകിയിരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ അവതാര പട്ടിക അപൂർണമാണ്. സർവ അവതാരങ്ങളുടെയും ഭാഗിക വീക്ഷണം മാത്രമാണത്. ശ്രീ ഹയഗ്രീവൻ, ഹരി, ഹംസൻ, വൃഷ്ണിഗർഭൻ, വിഭു, സത്യസേനൻ, വൈകുണ്ഠൻ, സാർവഭൗമൻ, വിഷക്സേനൻ, ധർമ്മസേതു, സുധാമ, യോഗേശ്വരൻ, ബൃഹദ്ഭാനു തുടങ്ങിയവരും പൂർവ്വകാലത്തെ മറ്റുള്ളവരും തുടങ്ങി ഇങ്ങനെ മറ്റനേകം പേരുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് അവതാരങ്ങളുടെ പേരുകളാണ് ഇവിടെ പറയുന്നത്. ശ്രീ പ്രഹ്ലാദ മഹാരാജാവ് ഇപ്രകാരം പ്രാർത്ഥിക്കുകയുണ്ടായി: എന്റെ ഭഗവാനി, ജലജീവികൾ, സസ്യങ്ങൾ, ഉരകങ്ങൾ, പക്ഷികൾ, ജന്തുക്കൾ, മനുഷ്യർ, ദേവന്മാർ എന്ന് തുടങ്ങി എത്ര ജീവിവർഗങ്ങൾ ഉണ്ടോ അത്രയും അനേകം അവതാരങ്ങളായി വിശ്വാസികളുടെ സംരക്ഷണാർത്ഥവും അവിശ്വാസികളുടെ ഉന്മൂലനാർത്ഥവും അവിടുന്ന് ആവിർഭവിക്കുന്നു. വിവിധ യുഗങ്ങളുടെ ആവശ്യകതയനുസരിച്ച് അപ്രകാരം അങ്ങ് സ്വയം അവതരിക്കുന്നു. ഇതിലത്തെ ആ ഒരു ഇത് മനസ്സിലാക്കിയോ നമ്മൾ? കാരണം 84 ലക്ഷം ജീവിവർഗങ്ങളാണുള്ളത്. അപ്പൊ എന്താ പറയുക, ഓരോ ജീവിവർഗങ്ങളിലും ഭഗവാന്റെ അവതാരം വന്നിട്ടുണ്ടെന്നാണ് നമ്മൾ പറയുന്നത് ഇവിടെ. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് അറിയുന്നത് എന്താണ്? മത്സ്യം വന്നിട്ടുണ്ട്, കുറുമ്പം വന്നിട്ടുണ്ട്, വരാഹം വന്നിട്ടുണ്ട്, അങ്ങനെ നമ്മൾക്ക് അറിയാം അല്ലെ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾക്ക് അറിയാത്ത എണ്ണമറ്റ ഓരോ ജീവിവർഗങ്ങളിൽ നിന്നും ഭഗവാന്റെ അവതാരങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് ആര് പറയുന്നത്? പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നരസിംഹമൂർത്തിയായിട്ട് വന്നിട്ട് വിവിധ യുഗങ്ങളുടെ ആവശ്യകത അനുസരിച്ച് ഇപ്രകാരം അങ്ങ് സ്വയം അവതരിക്കുന്നു. കലിയുഗത്തിൽ അങ്ങ് ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നു. കലിയുഗത്തിലെ ഈ ഭഗവത് അവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവാകുന്നു. ഭാഗവതത്തിലും ഇതര ധർമ്മശാസ്ത്രങ്ങളിലും മറ്റ് നിരവധി ഇടങ്ങളിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവുമായുള്ള ഭഗവാന്റെ അവതാരത്തെ സുവ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീരാമൻ, നരസിംഹൻ, വരാഹം, മത്സ്യം, കുറുമൻ തുടങ്ങി മറ്റനേകം ഭഗവത് അവതാരങ്ങൾ ഉണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ഭഗവാൻ സ്വയം നേരിട്ട് അവതരിക്കുന്നു എന്ന് ബ്രഹ്മസംഹിതയിലും പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നു. ആകയാൽ ഭഗവാൻ ശ്രീകൃഷ്ണനും ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവും അവതാരങ്ങളല്ല, മറിച്ച് സർവ അവതാരങ്ങളുടെയും മൂലസ്രോതസ്സാണ്. അപ്പൊ എന്താണ്? ഭഗവാൻ കൃഷ്ണനായി വന്നിരിക്കുന്നതും നമ്മളുടെ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾക്ക് പറഞ്ഞു തരാനായിട്ട് ജനിച്ചു അല്ലെ. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നതും ആരാണ്? ഭഗവാൻ സ്വയമാണ്. ഇത് അവതാരങ്ങളല്ല, അവതാരിയാണ് എന്നാണ് പറയുന്നത്. അവതാരി എന്ന് പറയുന്നത് സ്വയം ഭഗവാൻ ഇറങ്ങി വരുന്നത്. മറ്റ് അവതാരങ്ങൾ എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ 6 സവിശേഷ ഗുണങ്ങളാണ് ഭഗവാനുള്ളതെന്ന്. ആ 6 സവിശേഷ ഗുണങ്ങൾ പൂർണ്ണമായിട്ടുള്ളതാണ് ഭഗവാൻ. ആ പൂർണ്ണ സവിശേഷ ഗുണങ്ങളോട് കൂടിയിട്ട് താഴേക്ക് വരുന്നതാണ് അവതാരി എന്ന് പറയുന്നത്. എന്നാൽ മറ്റുള്ള അവതാരങ്ങളൊക്കെ അംശ അവതാരന്മാരെയാണ് ഉണ്ടാവുക. കാരണം എല്ലാ ഗുണങ്ങളും പൂർണ്ണമായിട്ടുണ്ടാവില്ല. ഏതെങ്കിലും ഒരു ഗുണമാണ് പ്രത്യേകിച്ച് അവർക്ക് ഉണ്ടാവുക. ഇപ്പൊ മോഹിനിമൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യത്തിനാണ് പ്രശസ്തി എന്ന് പറയുന്നത്. വാമനനും സൗന്ദര്യത്തിന് പറയും കേട്ടോ. അതുപോലെ ശ്രീരാമദേവൻ എന്ന് പറയുമ്പോൾ കീർത്തിയാണ് പറയുക. അപ്പൊ അങ്ങനെ ഓരോ അവതാരങ്ങൾക്കും ഒരു പ്രത്യേക ഗുണത്തിനാണ് മുൻതൂക്കം ഉണ്ടാവുക. കപിലമുനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനത്തിന്, അറിവിനാണ് മുൻതൂക്കം നമ്മൾ പറയുക. അപ്പൊ അങ്ങനെ. പക്ഷെ അവതാരിയായിട്ട് വരുമ്പോ ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവായിട്ടും കൃഷ്ണനായിട്ടും ഭഗവാൻ വന്നപ്പോ എല്ലാ ഗുണങ്ങളുടെയും പൂർണ്ണ സാക്ഷാത്കാരമായിട്ട് ഭഗവാൻ സ്വയം ഇറങ്ങി വരുന്നത് മാതിരിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് രണ്ടും അവതാരിയാണ് എന്ന് പറയുന്നത്, അവതാരങ്ങളല്ല എന്ന് പറയുന്നത്.
ഇക്കാര്യത്തെ വരും ശ്ലോകങ്ങളിൽ വ്യക്തമായി വിശദമാക്കും. ആകയാൽ അസംഖ്യം അവതാരങ്ങളുടെ അക്ഷയ ഉറവിടമാണ് ഭഗവാൻ. അവയെല്ലാം എപ്പോഴും പ്രതിപാദിക്കപ്പെടുന്നില്ല. എന്നാൽ അത്തരം അവതാരങ്ങൾ ഏതൊരു ജീവാത്മാവിനാലും നിർവഹിക്കാൻ സാധ്യമല്ലാത്ത സവിശേഷമായ അതിമാനുഷിക കൃത്യങ്ങളാൽ വേർതിരിച്ചറിയപ്പെടുന്നു. പ്രത്യക്ഷമായോ പരോക്ഷമായോ ശക്തി നൽകപ്പെട്ടിട്ടുള്ള ഭഗവത് അവതാരത്തെ തിരിച്ചറിയാനുള്ള പൊതുവായ പരീക്ഷ ഇതാണ്. അപ്പൊ എന്താണ്? അപ്പൊ ഓരോ അവതാരത്തിനെയും നമ്മൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക? അവർ ചെയ്യുന്ന കൃത്യങ്ങൾ അതുപോലെയായിരിക്കും. ഇപ്പൊ ശ്രീരാമദേവനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാം അല്ലെ, ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തന്നെ, അല്ലെങ്കിൽ പോകുമ്പോഴത്തെ അത് ഒരു സാധാരണ മനുഷ്യന് ഉണ്ടാക്കാൻ പറ്റുന്നതാണോ? അല്ല. അതുപോലെ അത്രയും ബൃഹത്തായിട്ടുള്ള ബില്ലാണ് എടുത്ത് കൊലച്ചത് അല്ലെ, അപ്പൊ ഒടിഞ്ഞു പോവാണ് ചെയ്തത് ശരിക്കും അത് എടുക്കുമ്പോഴേ. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ അത്രയും അമാനുഷിക ശക്തികളാണ് അവർ പ്രകടിപ്പിക്കുക. അതുപോലെ കൃഷ്ണനെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ലീലകളുണ്ട് അല്ലെ. പൂതനാമോഷം മുതൽ കൊണ്ട് ഖടാസുര വധം, എത്രയോ അസുരന്മാരുടെ വധമുണ്ട്. അതുപോലെ തന്നെ ബ്രഹ്മവിമോഹന ലീലയുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഗോപിക ഇതുണ്ട്, ഗോവർദ്ധന പർവ്വതം ചെറുവിരലിൽ ഉയർത്തിയതുണ്ട് അല്ലെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ അമ്മയ്ക്ക് വായില് ആ പ്രപഞ്ചം മുഴുവൻ കാണിച്ചു കൊടുത്തു അല്ലെ. അപ്പൊ ഇതെല്ലാം ഒരു സാധാരണ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ? അപ്പൊ അവരുടെ അതിമാനുഷിക കൃത്യങ്ങളാലാണ് അവർ അവതാരങ്ങളാണെന്ന് നമ്മൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് പറയുന്നത്. മുകളിൽ പരാമർശിച്ച ചില അവതാരങ്ങൾ മിക്കവാറും സമഗ്ര അംശങ്ങളാണ്. അതാണ് ശ്രീരാമദേവനൊക്കെ ശരിക്കും സമഗ്ര അംശം എന്നാണ് പറയുക. ഉദാഹരണത്തിന് കുമാരന്മാർക്ക് അതീന്ദ്രിയ ജ്ഞാനശക്തി നൽകിയിരിക്കുന്നു. ശ്രീ നാരദന് ഭക്തിയുത സേവന ശക്തി നൽകപ്പെട്ടു. കണ്ടു, ഓരോരുത്തർക്കും വേറെ വേറെയാണ്. കുമാരന്മാർ ഇവരൊക്കെ ശക്തിയാവേശ അവതാരങ്ങളാണ്. എൻപവേർഡ് എന്നാണ് പറയുക. ഭഗവാന്റെ കഴിവ് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ കുമാരന്മാർക്ക് അതീന്ദ്രിയ ജ്ഞാനശക്തിയായിരുന്നു. നാരദനോ ഭക്തിയുത സേവന ശക്തി, എല്ലാവരെയും ഭക്തന്മാരാക്കുക എന്നുള്ളതാണ് ആര്യ നാരദന്റെ ദൗത്യം എന്ന് പറയുന്നത്. മഹാരാജ പൃഥു നിർവാഹ ശക്തിയുള്ള ശക്തിയാവേശ അവതാരമാണ്. ഈ ഭൂമി മുഴുവൻ, അതായത് ഒരു ബാരൻ ലാൻഡായിട്ട് കടന്നിരുന്ന ആ ഭൂമിയെ വീണ്ടും ഫലഭൂയിഷ്ടമാക്കി അത്രയും ഭൂമി ദേവിയെ തുരത്തി പിടിക്കുകയാണ് ചെയ്തത്. ആ സീഡുകളൊക്കെ, വിത്തുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരം ഒരു ശക്തിയാണ്. അപ്പൊ ഏറ്റവും നല്ലൊരു രാജാവ്, ഭരണകർത്താവ് എന്നുള്ള ഒരു കഴിവാണ് ആർക്ക് കൊടുത്തത്? പൃഥുവിന് കൊടുത്തിരുന്നത്. മത്സ്യാവതാരം നേരിട്ടുള്ള സമഗ്ര അംശമാകുന്നു. അങ്ങനെ അരുവിയിൽ നിന്നും ജലം നിരന്തരം പ്രവഹിക്കുന്നത് പോലെ ഭഗവാന്റെ അസംഖ്യം അവതാരങ്ങൾ പ്രപഞ്ചങ്ങളിലാകെ ഇടവിടാതെ അവിരാമം ആവിർഭവിക്കുന്നു. ശ്ലോകം 27. ഋഷയോ മനവോ ദേവ മനുപുത്ര മഹൗജസഃ കലാ സർവേ ഹരിരേവ സപ്രജാപതയ സ്മൃതാഃ ഋഷയ എല്ലാ ഋഷിമാരും, മനവ എല്ലാ മനുക്കളും, ദേവാഹ എല്ലാ ദേവന്മാരും, മനുപുത്രഹ എല്ലാ മനുവംശജരും, മഹാ ഓജസക അതിപ്രബലരായവർ, കലാഹ സമഗ്രാംശത്തിന്റെ അംശം, സർവേ സർവവും ഒരുമിച്ച്, കരേഹെ ഭഗവാന്റെ, ഏവ നിശ്ചയമായും, സപ്രജാപതയഹ പ്രജാപതികളോടുകൂടി, സ്മൃതാഹ അറിയപ്പെടുന്നു. വിവർത്തനം. ശ്രീലാപ്രപാദ് കി ജയ്. സർവഋഷിമാരും മനുക്കളും ദേവന്മാരും വിശേഷിച്ച് അതിപ്രബലരായ മനുവംശജരും എല്ലാം ഭഗവാന്റെ സമഗ്ര അംശങ്ങളോ സമഗ്ര അംശങ്ങളുടെ അംശങ്ങളോ ആകുന്നു. ഇതിൽ പ്രജാപതിമാരും ഉൾപ്പെടുന്നു. നമ്മൾ പുരുഷാവതാരം പറഞ്ഞപ്പോ പറഞ്ഞു കാരണോദക സായി വിഷ്ണുവിന്റെ അംശമായിട്ടാണ് ആര് വരിക? ഗർഭോദക സായി വിഷ്ണു. ഗർഭോദക സായി വിഷ്ണുവിന്റെ അംശമായിട്ടാണ് ആര് വരുന്നത്? ക്ഷീരോദക സായി വിഷ്ണു. അപ്പോ കാരണോദക സായി വിഷ്ണുവിന്റെ അംശമാണ് ആര്? ക്ഷീരോദക സായി വിഷ്ണു. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പോ ഒന്നിലും സമഗ്ര അംശങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആ അംശങ്ങളുടെ അംശം. അതായത് ഗർഭോദക സായി വിഷ്ണുവിന്റെ അംശമാണ് ക്ഷീരോദക സായി വിഷ്ണു. കാരണോദക സായി വിഷ്ണുവിന്റെ അംശാംശമാണ് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിൽ പ്രജാപതിമാരും ഉൾപ്പെടുന്നു. ഭാവാർത്ഥം. താരതമ്യേന ശക്തി കുറഞ്ഞവരെ വിഭൂതികളെന്നും താരതമ്യേന ശക്തി കൂടിയവരെ ആവേശ അവതാരങ്ങളെന്നും വിശേഷിപ്പിക്കുന്നു. അപ്പൊ ശക്തി വിഭൂതികളാണ്. അപ്പൊ അതാണ് ശക്തിയാവേശം. അതായത് ഭഗവാന്റെ ഒരു പവർ അവർക്ക് കൊടുക്കുക, അതാണ് വിഭൂതികൾ എന്ന് പറയുന്നത്. ഈ ശക്തിയാവേശ അവതാരത്തിലുള്ള എല്ലാവരും അതിലാണ് വരിക കേട്ടോ. ഇനി പിന്നെ ശക്തി കൂടിയ അവതാരം എന്ന് പറയുന്നത് നമ്മള് ലീലാവതാരങ്ങൾ പറയുന്ന പോലെ ശ്രീരാമദേവനോ മത്സ്യാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം ഒക്കെ വരുമല്ലോ, അതെല്ലാം ആവേശ അവതാരങ്ങളാണ്. ഭഗവാന്റെ ശക്തി ഒരുമാതിരി എന്താ പറയാ, ഒരു കൂടുതൽ അംശത്തിലെ ഭഗവാന്റെ ശക്തി പ്രകടിപ്പിക്കുന്ന അവതാരങ്ങളാണ് അവരൊക്കെ. ഭഗവാനായിട്ട് തന്നെ നമ്മൾക്ക് തോന്നിപ്പിക്കുന്ന അവതാരങ്ങളാണ്. ശ്ലോകം 28. ഏതേ ചാംശകലാ പുംസക കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ.
പുംസാ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രിയാകുലം ലോകം ധായന്തി യുഗേ യുഗേ. ഏതേ ഇവയൊക്കെ ച അംശ സമഗ്ര അംശങ്ങൾ, കലാഹ സമഗ്രാംശങ്ങളുടെ അംശങ്ങൾ, പുംസഹ പരമപുരുഷന്റെ, കൃഷ്ണ ഭഗവാൻ കൃഷ്ണൻ, തു എന്നാൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, സ്വയം ഇന്ദ്രാരി ഇന്ദ്രന്റെ വൈരികൾ, വ്യാകുലം പ്രക്ഷുബ്ധമായി, ലോകം സർവ്വലോകങ്ങളും, മൃഡയന്തി സംരക്ഷണം നൽകുന്നു, യുഗേ യുഗേ വ്യത്യസ്ത യുഗങ്ങളിൽ വിവർത്തനം. ശ്രീലാപ്രപാദിക്ക് ജെ. മുകളിൽ പ്രതിപാദിച്ച എല്ലാ അവതാരങ്ങളും ഭഗവാന്റെ സമഗ്ര അംശങ്ങളോ സമഗ്രാംശങ്ങളുടെ അംശങ്ങളോ ആണ്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആദിയായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ഇതാണ് വ്യത്യാസം പറഞ്ഞത് കേട്ടോ. അപ്പൊ കൃഷ്ണനും ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞ അവതാരിയാണ്, അവതാരം അല്ല. അതായത് സ്വയം വരുന്നതാണ്. നാസ്തികർ എപ്പോഴൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നുവോ അപ്പോഴൊക്കെ വ്യത്യസ്ത ലോകങ്ങളിൽ ഈ അവതാരങ്ങൾ ആവിർഭവിക്കുന്നു. ഇത് മനസ്സിലായോ? നമ്മളുടെ ഈ ഭൂലോകം മാത്രമല്ല ഉള്ളത്, അങ്ങനെ ഒരുപാട് പ്രപഞ്ചങ്ങളിൽ പല ലോകങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഓരോ ലോകത്തിലും ഭഗവാന്റെ ലീലകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവതാരങ്ങൾ ആവിർഭവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ആസ്തികരെ സംരക്ഷിക്കുന്നതിനായി ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ ഓരോ യുഗങ്ങളിലും എന്താണ് ഭക്തരെ സംരക്ഷിക്കാനായിട്ട്, അതായത് അധർമ്മം തഴച്ചു വളരുമ്പോ അത് ചെയ്യുന്ന ആൾക്കാരെ നശിപ്പിക്കാനായിട്ട്, ഭക്തന്മാരെ രക്ഷിക്കാനായിട്ട്, ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശിലാപ്രപാദ് ജയ്. ഈ ശ്ലോകത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ മറ്റ് അവതാരങ്ങളിൽ നിന്നും വേർതിരിച്ചു കാണിക്കുന്നു. അവിടുത്തെ അഹൈതുകമായ കൃപയാൽ ഭഗവാൻ തന്റെ അതീന്ദ്രിയ ധാമത്തിൽ നിന്നും ഇറങ്ങി വരുന്നതിനാൽ അവിടുന്ന് അവതാരങ്ങളുടെ മധ്യേ ഘടിച്ചിരിക്കുന്നു. അവരോഹണം ചെയ്യുന്നവൻ എന്നാണ് അവതാരത്തിനർത്ഥം. അവതാരം എന്ന് അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ജനിക്കല്ല, നമ്മളിൽ ഓരോരുത്തരും എന്താണ് ചെയ്യുന്നത്? ജനിക്കുകയാണ്. പഞ്ചഭൂതമായിട്ടുള്ള ഒരു ശരീരം നമ്മൾക്ക് ലഭിക്കുന്നു അല്ലെ. അപ്പൊ ഓരോ തവണയും ഓരോ ജനനത്തിന് ശേഷം അടുത്ത ജനനം വരുമ്പോൾ നമ്മുടെ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ശരീരം മാറുന്നുണ്ട് അല്ലെ. അതിപ്പോ ചിലപ്പോൾ മനുഷ്യ ശരീരമായിരിക്കാം, ദേവന്റെ ശരീരമായിരിക്കാം, മൃഗങ്ങളുടെ ശരീരമായിരിക്കാം, മരങ്ങളായിരിക്കാം. ആ മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഭഗവാന്റെ കേസിൽ അങ്ങനെയല്ല, അവരോഹണം ചെയ്യാണ്. ഭഗവാന്റെ ബാഹ്യരൂപം മാത്രമാണ് വ്യത്യസ്തമായിരിക്കുന്നത്. എന്നാൽ അത് ഭഗവാന്റെ ആ മൂല സ്വരൂപം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്, ജനിക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ അതാണ് അവരോഹണം ചെയ്യുന്നവൻ എന്നാണ് അവതാരത്തിനർത്ഥം. താഴത്തേക്ക് ഇറങ്ങി വരുന്നവൻ. ആരോഹം എന്ന് പറഞ്ഞാൽ മേലേക്ക് പോവുക, അവരോഹണം എന്ന് പറഞ്ഞാൽ താഴത്തേക്ക് വരിക. സ്വയം ഭഗവാൻ ഉൾപ്പെടെ ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും പ്രത്യേക ദൗത്യങ്ങൾ നിർവഹിക്കുന്നതിനായി ഭൗതിക ലോകത്തിന്റെ വ്യത്യസ്ത ഗ്രഹങ്ങളിൽ വിഭിന്ന ജീവിവർഗങ്ങളിൽ അവതരിക്കുന്നു. ചിലപ്പോൾ ഭഗവാൻ സ്വയം വരുന്നു, മറ്റു ചിലപ്പോൾ ഭഗവാന്റെ വ്യത്യസ്ത സമഗ്രാംശങ്ങളായോ സമഗ്രാംശങ്ങളുടെ അംശങ്ങളായോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഭഗവാനാൽ ശക്തിയാവേശിതരായ അവിടുത്തെ വിഭിന്ന അംശങ്ങൾ കണ്ടോ. അപ്പൊ ശക്തിയാവേശ അവതാരങ്ങൾക്കാണ് വിഭിന്നാംശം എന്ന് പറയുന്നത്. കാരണം അത് ഭഗവാന്റെ സ്വയം ഇതല്ല, ഭഗവാന്റെ ഒരു ഗുണത്തിനെ അവർക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്, ആ ഒരു പ്രത്യേക ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഉദ്ദേശ നിർവഹണത്തിനായിട്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തിയുത സേവയാണ് അവർക്ക് കൊടുത്തത്, നാരദന് കൊടുത്തത്. അപ്പൊ ഭഗവാന്റെ ഒരു ഗുണം അവർക്ക് കൊടുക്കുകയാണ്. അവരൊക്കെ ശുദ്ധഭക്തന്മാരാണ്. അതാണ് വിഭിന്നാംശം. അപ്പൊ സാംശങ്ങളാണ് വിഭിന്നാംശങ്ങളെക്കാളും ശക്തിയേറിയവർ എന്ന് മനസ്സിലാക്കണം. ഈ ഭൗതിക ലോകത്തിൽ സവിശേഷമായ കൃത്യനിർവഹണത്തിനായി അവതരിക്കുന്നു. ഭഗവാൻ മൗലികമായി സമസ്ത ഐശ്വര്യങ്ങൾ, വീര്യം, യശസ്, സൗന്ദര്യം, ജ്ഞാനം, വൈരാഗ്യം എന്നിവയാൽ സമ്പൂർണനാണ്. സമഗ്രാംശങ്ങളിലൂടെയോ സമഗ്രാംശത്തിന്റെ അംശങ്ങളിലൂടെയോ അവയൊക്കെ ഭാഗികമായി പ്രകടമാകുമ്പോൾ അതാണ്. അപ്പൊ ഈ ഓരോ അംശങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ നാരദമുനിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്വഭാവവിശേഷം വലുതായിട്ട് കാണാം. കപിലമുനിയിൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഞാനാണെന്ന് പറഞ്ഞു അല്ലെ, മോഹിനിമൂർത്തിയിൽ ഭംഗിയാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഏതെങ്കിലും ഒരു ഗുണം പ്രത്യേക ആവിഷ്കാരാണ് അതിലുണ്ടാവുള്ളൂ, ഭാഗികമായ പ്രകടനമാണ്. ആ സവിശേഷ കൃത്യങ്ങൾ നിർവഹിക്കാനായി ഭഗവാന്റെ വ്യത്യസ്ത, ഇപ്പൊ നരസിംഹമൂർത്തി ആണെങ്കിലോ ശക്തിയാണ് അല്ലെ, പവറാണ് കാണിച്ചത്. അപ്പൊ ആ വീര്യം, വ്യത്യസ്ത ശക്തികളുടെ ഒരു പ്രത്യേക ആവിഷ്കരണം മാത്രമേ ആവശ്യമായുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഒരു മുറിയിൽ ചെറിയ വൈദ്യുതി വിളക്കുകൾ പ്രകാശിക്കുന്നതിനാൽ വൈദ്യുതി നിലയത്തിന്റെ ശക്തി ആ ചെറിയ വൈദ്യുത വിളക്കുകളാൽ പരിമിതപ്പെടുന്നു എന്നർത്ഥമില്ല. അപ്പൊ ഇതിൽ എന്താ പറയുന്നുണ്ടെങ്കിൽ ഈ അവതാരങ്ങളൊക്കെ നമ്മുടെ ഓരോ റൂമിലും കത്തുന്ന ഒരു ചെറിയ വെളിച്ചം മാതിരിയാണ്. അത് 40 വാട്ടിന്റെ ആവാം, 60 വാട്ടിന്റെ ആവാം അല്ലെ. 40 വാട്ട് ബൾബാണ് നമ്മൾ ഇട്ടുന്നുണ്ടെങ്കിൽ പ്രകാശം കുറവായിരിക്കും. 60 വാട്ടാണെങ്കിൽ കുറച്ചും കൂടി പ്രകാശം ഉണ്ടാവും. 100 വാട്ടാണെങ്കിലോ അതിനേക്കാളും പ്രകാശം കൂടുതലായിരിക്കും. എന്നാൽ അതിന്റെ സ്രോതസ് എന്ന് പറയുന്നത് എന്താണ്? ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ആ സ്രോതസ്സിന് 100 വാട്ടിന്റെ ബൾബിനെയോ 250 വാട്ടിന്റെ ബൾബിനെയോ ജ്വലിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആ ബൾബിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അത്രയേ ഉള്ളൂ ഭഗവാന്റെ കഴിവെന്ന് നമ്മൾ വിചാരിക്കരുത്. അപ്പോൾ ഭഗവാന്റെ ശക്തികൾ വളരെ ഭാഗികമായിട്ടാണ് ഓരോ അവതാരത്തിലും ദൃശ്യമാകുന്നുള്ളൂ. ഭഗവാൻ അപരിമേയനാണ്, ഇതിനേക്കാളും പൂർണ്ണമായ കഴിവുള്ളവനാണ്.
ഭഗവാന്റെ ഇതിന് പരിമിതിയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതേ വൈദ്യുതി നിലയത്തിന് അതിവിപുലമായ വ്യവസായശാലയിലെ യന്ത്രങ്ങളെ ഇനിയും ഉയർന്ന വോൾട്ടേജിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു അല്ലേ? അതേ ഇതിന്ന് അപ്പൊ നമ്മൾക്ക് എവിടെ നിന്നാണോ സ്രോതസ് വന്നിട്ടുള്ളത്, ആ ഇലക്ട്രിസിറ്റി ഉത്പാദിപ്പിക്കുന്ന അവിടെ നിന്ന് ഈവൻ വലിയ വലിയ ഫാക്ടറി പോലും നടത്താൻ സാധിക്കുന്ന അത്രയ്ക്ക് പവർ അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും അല്ലെ? അതുപോലെയാണ് ഭഗവാന്റെ ആ സ്രോതസ് എന്ന് പറയുന്നത്. അത് എന്താണ്, അപരിമേയമാണ്, അപരിമിതമാണ്, നമ്മൾക്ക് മെഷർ ചെയ്യാൻ സാധിക്കാത്ത അത്രയ്ക്കും വലുതാണ് എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവത് അവതാരങ്ങൾ പരിമിതമായ ശക്തി പ്രദർശിപ്പിക്കുന്നത് ആ പ്രത്യേക സമയത്ത് അത്രമാത്രം ശക്തിയെ ആവശ്യമുള്ളൂ എന്നതിലാണ്. നമ്മളും അതെ, ഇപ്പൊ ഒരു വീട് ഉണ്ടെന്ന് വെക്കൂ, 4-5 റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ റൂമും നമ്മൾ ഏത് രീതിയിലാണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് അവിടുത്തെ ലൈറ്റ് സെറ്റിംഗ് നമ്മൾ വെക്കുക, എത്ര വാട്ടിന്റെ വേണം എന്നുള്ളത്. കൂടുതൽ കണ്ണുകൾക്ക് പ്രകാശം ആവശ്യമുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ പവർ കൂടുതൽ ഇടുന്നുണ്ട്, അല്ലെങ്കിൽ പവർ കുറഞ്ഞതിടും അല്ലേ? പക്ഷെ എന്താണ്, അതിന്റെ സ്രോതസ് എന്ന് പറയുന്നത് സെയിം ആണ്, അത്രയും വലുതാണ് അല്ലേ? അപ്പൊ ഏത് അവതാരമാണോ വരുന്നത് ആ അവതാരത്തിന്റെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിനനുസരിച്ചുള്ള ഭഗവാന്റെ ശക്തിയാണ് ആ അവതാരം പ്രകടിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ദൃഷ്ടാന്തമായി ഭഗവാൻ പരശുരാമനും നരസിംഹ ഭഗവാനും യഥാക്രമം ആജ്ഞാ നിഷേധികളായ ക്ഷത്രിയരെ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്യുകയും മഹാശക്തനും നാസ്തികനുമായ ഹിരണ്യകശിപുവിനെ വധിക്കുകയും ചെയ്ത് അസാമാന്യമായ ഐശ്വര്യം പ്രദർശിപ്പിച്ചു ഹിരണ്യകശിപു. അതുപോലെ പരശുരാമൻ 21 തവണ ക്ഷത്രിയന്മാരെ തോൽപ്പിച്ചു എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ അവരെന്താ കാണുന്നത്, ആ ധൈര്യം, ആ ശക്തി ആണ് കാണിച്ചത്. അനിഷ്ടത്തോടെ പുരികം ഉയർത്തുന്നത് കൊണ്ട് മാത്രം അന്യലോകങ്ങളെ ദേവന്മാരെ പോലും വിറപ്പിക്കത്തക്ക വിധം അതിശക്തനായിരുന്നു ഹിരണ്യകശിപു. നമ്മൾ പറഞ്ഞു അല്ലെ, ഹിരണ്യകശിപുവിന്റെ ആ പുരികം ഒന്ന് മേലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ എല്ലാ ദേവന്മാരും വിറച്ച് കൈകുപ്പി നിൽക്കും. അത്രയും പേടിയായിരുന്നു ഹിരണ്യകശിപുവിനെ എന്നാണ് പറയുന്നത്. അപ്പൊ ഭൗതിക അസ്തിത്വത്തിലെ ഉന്നതതലത്തിലുള്ള ദേവന്മാർ ഏറ്റവും മികച്ച മനുഷ്യനേക്കാളും ആയുസ്സിലും സൗന്ദര്യത്തിലും സമ്പത്തിലും പരിച്ഛദങ്ങളിലും മറ്റെല്ലാവിധത്തിലും 10 മടങ്ങ് മഹത്വമുള്ളവരാകുന്നു. അപ്പൊ എന്താണ് നമ്മളുടെ ലോകം മേലത്തെ ലോകങ്ങൾ നമ്മളെ വ്യത്യാസം? അവിടുത്തെ ആൾക്കാർക്ക് കുറച്ചും കൂടി ദൈവിക ഗുണങ്ങൾ കൂടുതലാണ്. നമ്മളുടെ ഭഗവാന്റെ ഓരോ ഗുണങ്ങളുടെയും എത്ര അംശമാണോ ഉള്ളത് അതിനേക്കാൾ 10 മടങ്ങ് കൂടുതലാണ് ഭഗവാൻ ആർക്കുള്ളത്, ഈ ദേവതമാർക്കുള്ളത് എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും അവർ ഹിരണ്യകശിപുവിനെ ഭയപ്പെട്ടു. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ ഹിരണ്യകശിപു എത്ര പ്രബലനാണെന്ന് നമ്മൾക്ക് സങ്കല്പിക്കാവുന്നതേയുള്ളൂ. എന്നിട്ടും നരസിംഹ ഭഗവാന്റെ നഖങ്ങളാൽ ഹിരണ്യകശിപു പോലും ചെറുഖണ്ഡങ്ങളായി ഛേദിക്കപ്പെട്ടു. ഭൗതികമായി ശക്തരായ ആർക്കും തന്നെ ഭഗവാന്റെ നഖബലത്തിനോട് കിടപിടിക്കാൻ സാധ്യമല്ലെന്ന് ഇത് അർത്ഥമാക്കുന്നു. തന്നെ നഖം കൊണ്ടാണ് കീറിയത് അല്ലെ ഭഗവാൻ, ആ ഹിരണ്യകശിപു, ഇത്രയും പ്രബലനായിട്ടുള്ള ഹിരണ്യകശിപുവിന്റെ ചെസ്റ്റ് ഇതായത്. അപ്പൊ അതുപോലെ അപ്പൊ എന്താണ്, ഭഗവാന്റെ നഖങ്ങൾ നമ്മുടെ ഈ ലോകത്തിലുള്ള ഏത് ആയുധങ്ങൾ എടുത്തു കഴിഞ്ഞാലും ഭഗവാന്റെ നഖത്തിന്റെ ശക്തി എന്ന് പറയുന്നതിനേക്കാളും കൂടുതലാണ്. അതേപോലെ അവരുടേതായ ദേശങ്ങളിൽ ശക്തിയുക്തം അവസ്ഥിതരായിരുന്ന ധിക്കാരികളായ രാജാക്കന്മാരെ വധിച്ചുകൊണ്ട് ജമദഗ്നൻ ഭഗവാന്റെ ഖനിക്കുവാനുള്ള ശക്തി പ്രദർശിപ്പിച്ചു. അപ്പൊ ജമദഗ്നി ആണ് പറയുന്നത്. അപ്പൊ എന്താണ്, ഒരുപാട് ധിക്കാരികളായുള്ള രാജാക്കന്മാരെ മുഴുവൻ വധിച്ചിട്ടാണ് തന്റെ ശക്തി പ്രകടിപ്പിച്ചത്. ഭഗവാന്റെ ശക്തിയാവേശ അവതാരമായ നാരദനും സമഗ്രാംശ അവതാരമായ വരാഹവും പരോക്ഷമായി ശക്തി നൽകപ്പെട്ട അവതാരമായ ശ്രീബുദ്ധനും സാമാന്യ ജനങ്ങളിൽ വിശ്വാസം ജനിപ്പിച്ചു. അതാണ് നാരദൻ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, മൃഗാരിക്കാണെന്നുണ്ടെങ്കിലും രത്നാകരനാണെന്നുണ്ടെങ്കിലും അവരൊക്കെ എങ്ങനെയാണ് ശുദ്ധഭക്തന്മാരാക്കിയിട്ട് മനസ്സിലാക്കിയത്, നാമം ചെല്ലൂ, നിങ്ങളുടെ എല്ലാ പ്രോബ്ലങ്ങളും തീരും, എല്ലാ പാപങ്ങളും നിന്നും നിങ്ങൾ മുക്തരാക്കപ്പെടും എന്നുള്ള ഒരു വിശ്വാസമാണ് നാരദർ അവർക്ക് ഉണ്ടാക്കി കൊടുത്തത് അല്ലെ? അതുപോലെ തന്നെ വരാഹത്തിന് എന്താണ്, ഹിരണ്യാക്ഷനെ കൊന്നുകൊണ്ട് ഭൂമിയെ കൊണ്ടുവന്നു അല്ലെ തിരിച്ച്. അപ്പൊ ജനങ്ങൾക്കൊരു വിശ്വാസമായി, എന്താണ്, ഭഗവാനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ബുദ്ധൻ എന്താണ് ചെയ്തത്, എന്താണ് കൊടുത്തത്, ഒരിക്കലും മറ്റൊരു ജീവികളെ നശിപ്പിക്കരുത്, ആ പാപഫലങ്ങൾ കൂടി നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് വേണം, എല്ലാവരോടും സൗഹാർദ്ദമായിട്ട് പെരുമാറണം, എല്ലാവരെയും തന്റെ സഹോദരന്മാരായിട്ട് കാണണം, നിങ്ങൾ വേദാന്തങ്ങളിൽ വിശ്വസിക്കണം എന്ന ആവശ്യമില്ല, ഒരു ജീവികളെയും കൊല്ലാൻ പാടില്ല. അപ്പൊ ഇത്തരം ഒരു വിശ്വാസമാണ് ആര് കൊടുത്തത്, ബുദ്ധൻ കൊടുത്തത്. അപ്പൊ എങ്ങനെ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും വളരെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും, നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും തെറ്റുകൾ നടക്കില്ല എന്നുള്ള ഒരു വിശ്വാസമാണ് ബുദ്ധൻ കൊടുത്തത്. രാമാവതാരവും ധന്വന്തരി അവതാരവും ഭഗവാന്റെ കീർത്തി പറഞ്ഞില്ലേ നമ്മള്, രാമാവതാരം കീർത്തിക്കാണ് ധന്വന്തരി അവതാരവും. ഇനി ബലരാമൻ, മോഹിനി, വാമനൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ സൗന്ദര്യത്തെയും, ദത്താത്രേയൻ, മത്സ്യം, കുമാരൻ, കപിലൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനം കണ്ടു, ഏറ്റവും ജ്ഞാനം പ്രകടിപ്പിച്ചതാണ് മത്സ്യമൊക്കെ. അപ്പൊ നരനാരായണ ഋഷിമാർ ഭഗവാന്റെ പരിത്യാഗത്തെയും പ്രദർശിപ്പിച്ചു. ത്യാഗം കാണിച്ചതാരാണ്, നരനാരായണ ഋഷിമാരാണ്. അങ്ങനെ പ്രത്യക്ഷവും പരോക്ഷവുമായി ശക്തി നൽകപ്പെട്ട ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങൾ വിഭിന്ന സവിശേഷതകളെ സ്പഷ്ടമാക്കി. എന്നാൽ ആദിപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, നോക്കട്ടെ കേട്ടോ സമയത്തിൽ,
പരമദിവ്യോത്തമ പുരുഷന്റെ സമ്പൂർണ്ണ സവിശേഷതകളെയും പ്രദർശിപ്പിച്ചു. അപ്രകാരം മറ്റെല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് ഭഗവാൻ കൃഷ്ണനാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്നാൽ കൃഷ്ണൻ മാത്രമാണ് എന്താണ് എല്ലാ സവിശേഷ ഗുണങ്ങളും പൂർണ്ണമായിട്ട് അവതാരിയായിട്ട് വന്നത്, സ്വയം ഇറങ്ങി വന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ പ്രദർശിപ്പിച്ച അനന്യ സാധാരണമായ സവിശേഷത ഗോപികമാരോടത്തുള്ള ലീലകളുടെ രൂപത്തിലുള്ള അവിടുത്തെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരമാകുന്നു. പുറമേക്ക് കാമാഭിനിവേശം എന്ന പ്രതീതിയോടെ പ്രകടമായാലും ഗോപികമാരോടത്തുള്ള ഭഗവാന്റെ ലീലകളെല്ലാം അതീന്ദ്രിയ അസ്തിത്വത്തിന്റെയും ആനന്ദത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രദർശനമാകുന്നു. ഗോപികമാരോടത്തുള്ള ഭഗവാന്റെ ലീലകളുടെ പ്രത്യേക ആകർഷണത്തെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഈ അതീന്ദ്രിയ ലീലകളെ ഭാഗവതം ദശമസ്കന്ധത്തിൽ വർണ്ണിക്കുന്നു. ഗോപികമാരോടത്തുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളുടെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കുന്ന നിലയിൽ എത്തുവാനായി ഭാഗവതം പഠിതാവിനെ മറ്റ് 9 സ്കന്ധങ്ങളിലൂടെ ക്രമേണ ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇവിടെ എന്താ പറയുന്നത്, ഇതിൽ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഭാഗം ഭാഗവതത്തിന്റെ എന്ന് പറയുന്നത് ആ രാസലീലയാണ്. ഗോപികമാരോടത്തുള്ള ഭഗവാന്റെ അത് എന്ന് പറയുന്നത് ഒരു ശാരീരിക ബന്ധമല്ല, അത് അതീന്ദ്രിയ തലത്തിലുള്ള ആത്മാക്കളുടെ ഇതാണ്. അപ്പൊ ഭഗവാന്റെ ലെവലിലാണ് അത് നടക്കുന്നത് എന്നാണ് പറയുന്നത്. മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയിട്ട് ആ 10ാമത്തെ സ്കന്ധം വായിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. എന്ത് വേണം, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ കുറിച്ച് അറിയണം. ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് നമ്മളുടെ മനസ്സ് ശുദ്ധീകൃതമായാൽ മാത്രമേ ഒരു അറ്റ്ലീസ്റ്റ് നമ്മളൊരു സാത്വിക ഗുണത്തിൽ എത്തിയാൽ മാത്രമാണ് നമ്മൾക്ക് ഭഗവാന്റെ മറ്റു ലീലകൾ, ഈ അതീന്ദ്രിയ ലീലകളായിട്ടുള്ള രാസലീലയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭാഗവതം എങ്ങനെ പഠിക്കണം? 1ാമത്തെ അധ്യായം മുതൽ നമ്മൾ പഠിച്ച 9 സ്കന്ധങ്ങൾ കഴിഞ്ഞിട്ട് വേണം 10ാമത്തെ സ്കന്ധം പഠിക്കാനായിട്ട്. നമ്മുടെ ലെവൽ ഉയർന്നാൽ മാത്രമാണ്. അതാണ് പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മളൊരു ചെറിയ ക്ലാസ്സിലുള്ള ഒരു കുട്ടിക്ക് 2ാം ക്ലാസ്സിലെ കുട്ടിയെ കൊണ്ടുപോയിട്ട് 10ാം ക്ലാസ്സിൽ ഇരുത്തിയിട്ട് അവിടുത്തെ മാത്സ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? എന്തെങ്കിലും മനസ്സിലാവോ? ഇല്ല. അതേ അവസ്ഥയിലാണ്. അപ്പോൾ എന്തൊക്കെയോ അവർ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ പൂർണ്ണമായിട്ടുള്ള ഒരു ബോധം നമ്മൾക്ക് ഉണ്ടാവില്ല. അപ്പം 4ാം ക്ലാസ്സിന്റെ ബുദ്ധിക്ക് വെച്ചിട്ടാണ് ആ കണക്ക് ആ കുട്ടി കാണുക അല്ലെ? അതുപോലെയാണ് നമ്മളുടെ അവസ്ഥ. അപ്പൊ പൂർണ്ണമായും 9 സ്കന്ധം മുഴുവൻ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം 10ാമത്തെ സ്കന്ധത്തിൽ എത്തുമ്പോഴാണ് നമ്മൾ അതിന് യോഗ്യത നേടുന്നുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അത് മനസ്സിലാക്കാനുള്ള പ്രാമാണിക കേന്ദ്രങ്ങളെ ആധാരമാക്കിയുള്ള ശ്രീല ജീവ ഗോസ്വാമി യുടെ പ്രസ്താവന അനുസരിച്ച് മറ്റ് അവതാരങ്ങളുടെയും സ്രോതസ് ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. അവിടെ നിന്ന് യാതൊരു അവതാര സ്രോതസ്സുമില്ല. അപ്പൊ ഭഗവാന്റെ മേലെ വേറൊരു സ്രോതസ് ഇല്ല, ഭഗവാൻ തന്നെയാണ് സ്രോതസ് അല്ലെ? പരമസത്യത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും സമ്പൂർണ്ണമായി ശ്രീകൃഷ്ണ ഭഗവാനിൽ സന്നിഹിതമാണ്. കൂടാതെ തനിക്ക് സമമായോ ഉപരിയായോ യാതൊരു സത്യവുമില്ലെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ സുനിശ്ചിതമായി പ്രഖ്യാപിക്കുന്നു. ഈ ശ്ലോകത്തിൽ സ്വയം എന്ന പദം സവിശേഷമായി പരാമർശിച്ചിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന് സ്വയം അവിടുന്നല്ലാതെ മറ്റൊരു ഉറവിടവുമില്ലെന്ന് സ്ഥിരീകരിക്കാനാണ്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ ഈ ഇതില്, ആ ശ്ലോകത്തില്. അപ്പൊ എന്താണ്, ഭഗവാൻ സ്വയം ഇറങ്ങി വന്നിരിക്കുകയാണ്. അതായത് അംശാവതാരമല്ല ഭഗവാന്റെ, ഭഗവാൻ തന്നെയാണ് ഉറവിടം. എന്താണ്, അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ എന്ത് പറയുന്നത്, അവതാരി എന്ന് പറയുന്നത്. മറ്റിടങ്ങളിൽ അവതാരങ്ങളെ അവരുടേതായ സവിശേഷ ദൗത്യങ്ങൾ കണക്കിലെടുത്ത് ഭഗവാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നുവെങ്കിലും സ്വയം ഭഗവാൻ എന്ന് അവരെ ഒരിടത്തും പ്രഖ്യാപിച്ചിട്ടില്ല. അതാണ് പല സ്ഥലത്ത് നരസിംഹ ഭഗവാൻ അങ്ങനെ നമ്മൾ പറയാറുണ്ട്. എന്നാൽ സ്വയം ഭഗവാൻ എന്ന് പറയുന്നത് അത് ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രമാണ്. ഈ ശ്ലോകത്തിൽ സ്വയം എന്ന പദം പരമസത്യം എന്ന നിലയിലുള്ള ഔന്നിത്യത്തെ സൂചിപ്പിക്കുന്നു. പരമസത്യമായ ശ്രീകൃഷ്ണൻ അദ്വിതീയനാണ്. അവിടുന്ന് സ്വയം തന്നെ നിരവധി ഭാഗങ്ങളായി, അംശങ്ങളായി, അണുക്കളായി വിസ്തരിച്ചിരിക്കുന്നു. സ്വയം രൂപ, സ്വയം പ്രകാശ, തദേകാത്മ, പ്രാഭവ, വൈഭവ, വിലാസ, അവതാര, ആവേശ, ജീവ എന്നിങ്ങനെയാണവ. ഇനി ഇതൊരു വലിയ പാരഗ്രാഫാണ്. നാളെ നമ്മൾക്ക് ഈ പാരഗ്രാഫ് തൊട്ട് പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.